ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. ഇന്നലെ എനിക്കൊരു ലേഡിയുടെ കോള് വന്നു. അവരെന്നോട് ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല്, ടീച്ചറെ, ഞാൻ എന്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിക്കുകയാണ്. എന്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ടീച്ചറിന് പറഞ്ഞു തരാമോ? എന്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണ്, എന്റെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, ഞാൻ അതിനെ എങ്ങനെയൊക്കെയാണ് മറികടക്കേണ്ടത് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് ഞാൻ എന്നോട് ചോദിച്ചു. അപ്പോ ഞാൻ അവരോട് പറഞ്ഞ റിപ്ലൈ എന്ന് പറഞ്ഞത്, നമ്മുടെ ലൈഫ് മാറുന്നത് നമ്മുടെ തോട്ട്സ് മാറുമ്പോഴാണ്, നമ്മുടെ ചിന്തകൾ മാറുമ്പോഴാണ് നമ്മുടെ ജീവിതം തന്നെ മാറുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഒരു വീട്ടില് രണ്ട് പെൺകുട്ടികൾ, അച്ഛനും അമ്മയ്ക്കും രണ്ട് പെൺമക്കൾ. അതിൽ ഒരാളുടെ ലൈഫ് ഭയങ്കര സക്സസ്ഫുൾ ആണ്, മറ്റൊരാളുടെ ലൈഫ് വളരെ ബുദ്ധിമുട്ടിലും അല്ലെങ്കിൽ ആ വ്യക്തി സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ടുപേരും ഒരേ അച്ഛനമ്മയുടെ മക്കള്, രണ്ടുപേർക്കും ഒരേ എഡ്യൂക്കേഷനും ഒരേ രീതിയിലുള്ള കാര്യങ്ങളും ഒക്കെ കൊടുത്തു. പക്ഷെ ചിലർ ലൈഫിൽ സക്സസ്ഫുൾ ആകുന്നു, മറ്റു ചിലർ പരാജയപ്പെടുന്നു. അതിന്റെ പിന്നിലെ സീക്രട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തോട്ട് പ്രോസസ്സിലുള്ള ഡിഫറൻസ് ആണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എങ്ങനെയാണ് രൂപപ്പെടുത്തി എടുത്തിട്ടുള്ളത്, അതിനനുസരിച്ചിരിക്കും നമ്മുടെ ജീവിത വിജയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകൾ മാറ്റുമ്പോഴാണ് ലൈഫ് മാറുക. അപ്പൊ പലരും എന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതിനൊന്ന് സൊല്യൂഷൻ പറഞ്ഞു, ഒരു ടീച്ചർ ഒരു സൊല്യൂഷൻ പറഞ്ഞെന്നാൽ ഞങ്ങൾക്കത് ഓക്കെ ആണെന്ന് പറഞ്ഞ് പലരും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത്, അങ്ങനെ ഒരു സെന്റൻസ് ഞാൻ പറഞ്ഞു തന്നതുകൊണ്ടോ ഒരു ഫോൺ കോൾ കൊണ്ടോ നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇത് എങ്ങനെയാണ് പോസിബിൾ ആകുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞാല്, ഞാൻ വാട്സപ്പ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ക്ലാസ് എന്ന് പറയുന്നത് 10 ഡേയ്സ് ക്ലാസ് ആണ്. ഇപ്പോൾ ആ 10 ഡേയ്സ് ക്ലാസ്സിൽ 10 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുതിയ അതായത് സുജ ആർ മോഹൻ ആർമി എന്ന ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് അതിന്റെ അഡ്മിൻസും ഞാനും ഒക്കെ ചേർന്നിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് ഒരുപാട് എന്താണ് പ്ലാനിങ്സ് നടത്തി. നമ്മുടെ സ്റ്റുഡൻസിനെയൊക്കെ ഞാൻ ബില്ലനെയർ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ ഡെയിലി പുതിയ പുതിയ ആക്ടിവിറ്റീസ് കൊണ്ടുവരിക, അവരെ കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കി, അവരുടെ എന്താ പറയുക, പുതിയ പുതിയ പ്രാക്ടീസുകൾ കൊടുക്കുക, അവരുടെ പഴയ പ്രാക്ടീസുകൾ കണ്ടിന്യൂ ചെയ്യാനും, പ്രാക്ടീസിലല്ല ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത് നമ്മുടെ എനർജി ലെവലിലും നമ്മുടെ ഫ്രീക്വൻസിയും അനുസരിച്ചാണ്. അപ്പൊ ഫ്രീക്വൻസി ഹൈ ആകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, നമ്മുടെ എനർജി ലെവൽ ഹൈ ആക്കി വെക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇത് ഞാൻ ഒരു ദിവസം രണ്ട് ദിവസം അല്ല, 10 ദിവസത്തെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 10 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞാലും 28 ഡേയ്സ് മാജിക് പ്രാക്ടീസ്, പിന്നെ വീണ്ടും പ്രാക്ടീസുകൾ കണ്ടിന്യൂ ചെയ്ത് ലൈഫ് ലോങ് ഒരു ആക്സസ് അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കണം എന്നാണ് എന്റെ അടുത്തേക്ക്, എന്റെ ഒരു കോഴ്സിലേക്ക്, ഒരു വാട്സ്ആപ്പ് ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ പേഴ്സണൽ സെഷനിലേക്ക് വരുന്ന സ്റ്റുഡൻസിനെ, അവർക്ക് എന്നും ലൈഫ് ലോങ് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ ലൈഫിൽ അവർ സക്സസ്ഫുൾ ആകുന്നത് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോ ഞാൻ എന്താ പറയുക, എന്റെ പേഴ്സണൽ ബെനിഫിറ്റോ അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ മാത്രം വിജയിച്ചാൽ മതി ബാക്കിയുള്ളവർ എങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ശരിക്കും എന്റെ മനസ്സിലും ഉള്ള ഒരു, ഞാൻ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ എങ്ങനെയാണോ എന്റെ വീടിനെ ഒരു സ്വർഗമാക്കി മാറ്റിയത്, അതുപോലെ ഈ ഭൂമിയിൽ എല്ലാ വീടുകളും സ്വർഗങ്ങളായി മാറണം, എല്ലാ വീട്ടിലും സന്തോഷം നിറയണം, എല്ലാ വീട്ടിലും സമാധാനം നിറയണം, എല്ലാവരുടെയും ലൈഫിൽ മാറ്റങ്ങൾ വരണം, അവർ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ കഴിയണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ അബണ്ടൻസ് ഉണ്ട്, ആരെടുത്താലും തീരാത്ത അത്രയും അബണ്ടൻസ് ഉണ്ട്. ഇപ്പൊ ഞാനൊരു ബില്യനെയർ ആയി കഴിഞ്ഞു എന്ന് വിചാരിച്ച് മറ്റൊരാൾക്ക് ആകാൻ പറ്റാതൊന്നുമില്ല. എല്ലാവർക്കും ആവശ്യത്തിൽ അധികമുള്ളത് ഈ പ്രപഞ്ചത്തിലുണ്ട്. സമ്പൽ സമൃദ്ധമാണ് നമ്മുടെ പ്രപഞ്ചം. അപ്പോ അങ്ങനെ ഒരു ഇടുങ്ങിയ ചിന്താഗതിയും ഷോർട്ടേജ് മൈൻഡ്സെറ്റും ഞാൻ ഒരിക്കലും വെച്ച് പുലർത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എന്തുകൊണ്ടാണ് എന്റെ ലൈഫിൽ സക്സസ് വരുന്നത് അല്ലെങ്കിൽ എന്റെ കരിയറിൽ എന്തുകൊണ്ടാണ് ഞാൻ സ്കൈ റോക്കറ്റ് ചെയ്യുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ സിൻസിയർ ആയിട്ട് ചെയ്യുന്ന ഏതൊരു ജോലിയും നമുക്ക് 100% നല്ല റിസൾട്ട് തരിക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഓക്കെ, അപ്പോ നമ്മുടെ ക്ലാസ്സിലേക്ക് വന്നിട്ട് ഓരോരുത്തരുടെയും സക്സസ് സ്റ്റോറീസ് കേൾക്കുമ്പോൾ എനിക്ക് അത്രത്തോളം ഹാപ്പിനെസ് ഫീൽ ചെയ്യാറുണ്ട്. വർഷങ്ങളായിട്ട്, ഇന്നലെ എനിക്ക് ഒരു അമ്മ അയച്ചു എന്നതാണ്, എത്രയോ വർഷങ്ങളായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന സോറിയാസിസ് എന്ന് പറയുന്ന രോഗം, അത്രയും ബുദ്ധിമുട്ട് ജീവിച്ച് ഇന്ന് അവര് അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരുന്ന സ്റ്റോറി. അതുപോലെ മാനസിക രോഗം, ഞാൻ ആ ഒരു വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. മാനസിക രോഗം പോലും പലരുടെയും മാറിപ്പോയ കഥകള്, ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, മിറക്കിൾസ് അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അതുപോലെ അത്ഭുതകരമായ സ്റ്റോറീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പലരും അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്ന കഥ, ലൈഫിൽ വരുത്തുന്ന മാറ്റം, ഫുൾ ടൈം ഹാപ്പി ആൻഡ് പോസിറ്റീവ്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ ലോകത്ത്
ധനികരായിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഫുൾ ടൈം ഹാപ്പിയാണോ? ചില ആൾക്കാർക്ക് എന്തുണ്ടെങ്കിലും ലൈഫിൽ അവർ ആഗ്രഹിക്കുന്നതിനപ്പുറം ഭാഗ്യങ്ങളുണ്ട്, പക്ഷെ അവർ ഹാപ്പിയല്ല. പക്ഷെ ചിലരെ കണ്ടിട്ടില്ലേ, അവർക്ക് ലൈഫിൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല, സാമ്പത്തികമൊക്കെ അത്ര ഇതൊന്നും ആവില്ല, പക്ഷെ അവർ ഫുൾ ടൈം ഹാപ്പിയാണ്. ഈ ഒരു ഹാപ്പിനെസ് അവർക്ക് ജീവിതത്തിൽ എല്ലാം നേടിക്കൊടുക്കും. അപ്പോ എങ്ങനെ ഫുൾ ടൈം ഹാപ്പി ആൻഡ് പോസിറ്റീവ് ആയിട്ട് ഇരിക്കാം? എന്റെ സ്റ്റുഡൻസ് പറയാറുണ്ട്, രാവിലെ ടീച്ചർ തരുന്ന ആ ഒരു മോർണിംഗ് മോട്ടിവേഷൻ കേട്ട് കഴിയുമ്പോൾ തന്നെ ആ ഫുൾ ഡേ ഹാപ്പിയാണ്, നെഗറ്റീവ് തോട്ട്സിലേക്ക് പോവില്ല. എങ്ങനെയാണ് നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ അതിനെ മാറ്റി പോസിറ്റീവ് തോട്ട്സ് കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ നമ്മുടെ ബ്രെയിനെ റീപ്രോഗ്രാം ചെയ്ത് ഓൾറെഡി ഒരു പോസിറ്റീവ് തിങ്ക് ചെയ്യുന്ന ഒരു ബ്രെയിനാക്കി മാറ്റേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ എന്റെ സ്റ്റുഡൻസിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ ഡെയിലി ഈ ഇൻസ്പിറേഷൻ കേട്ട് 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 ഞാൻ ഗ്രൂപ്പിലിടുന്ന ഡെയിലി മെസ്സേജസ് കേട്ട് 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 ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അറിയാതെ ആ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവരുടെ ബ്രെയിനെ റീപ്രോഗ്രാം ചെയ്ത് ഒരു പോസിറ്റീവ് തിങ്ക് ചെയ്യുന്ന ബ്രെയിനാക്കി ഞാൻ മാറ്റുകയാണ് ചെയ്തത്. എവറിത്തിങ് ഈസ് പോസിബിൾ എന്ന് പഠിപ്പിച്ചു തരികയാണ് ചെയ്തത്. അപ്പോ പേഴ്സണൽ സെഷനിൽ വരുന്നവർക്ക്, പേഴ്സണൽ സെഷൻ എന്ന് പറയുമ്പോൾ വൺ ടു വൺ സെഷനാണ്, സൂം വഴിയായിരിക്കും ക്ലാസ്, അവർക്ക് അവരുടെ ലൈഫിൽ, അതായത് എങ്ങനെ, ചില ചോദിക്കാറുണ്ട് പുതിയ സ്റ്റുഡൻസ് ഒരുപാട് പേര് നമ്മുടെ കോഴ്സിൽ മീൻസ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, അവരൊക്കെ ഡൗട്ട് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നത്. പലരും ചോദിക്കുന്നുണ്ട് എന്താണ് പേഴ്സണൽ സെഷൻ. പേഴ്സണൽ സെഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ടാവും, ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഹെൽത്തിൽ അല്ലെങ്കിൽ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൈസ ധനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളുണ്ടാവും. അപ്പൊ അവർക്ക് പെട്ടെന്ന് അവരുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒന്ന് കരകയറണം. അപ്പോൾ വാട്സപ്പ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് അത് പറയുന്ന പ്രാക്ടീസസ് ഒക്കെ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ചിലപ്പോൾ അവർക്കുണ്ടാവില്ല. അങ്ങനെയാവുമ്പോൾ അവർക്ക് ടീച്ചറിനെ ഡയറക്റ്റ് സൂം മീറ്റിംഗിലൂടെ കണ്ട് സംസാരിച്ച് അതിന് വേണ്ടുന്ന കറക്റ്റ് ഒരു സൊല്യൂഷൻ നേടണം എന്നാഗ്രഹിക്കുന്ന ചിലരുണ്ടാവും. അങ്ങനെയുള്ളവർക്കാണ് പേഴ്സണൽ സെഷൻസ് കൊടുക്കുന്നത്. അപ്പോൾ വിദേശത്തുള്ളവരൊക്കെ പേഴ്സണൽ സെഷൻ എടുക്കുമ്പോൾ അവരുടെ അവിടുത്തെ ടൈമിങ്ങിനനുസരിച്ചിട്ടാണ് ഞാൻ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ക്ലാസ് കൊടുത്ത് അവരുടെ ആ ഒരു എന്താ പറയുക കോൺഫിഡൻസ് ലെവൽ കൂട്ടി അവരെ ആ പ്രശ്നങ്ങളിൽ നിന്നും അവര് പ്രശ്നങ്ങളുടെ പരിഹാരത്തിലേക്ക് പോയി ലൈഫിൽ മിറക്കിൾസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് പേഴ്സണൽ സെഷൻസ്. വാട്സപ്പ് ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 10 days ക്ലാസ് ആണ്. 10 days ക്ലാസ് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ നിർബന്ധിച്ച് ഓരോ ദിവസവും 28 days മാജിക് പ്രാക്ടീസ് കൂടെ നമ്മുടെ ചാനലിലുള്ള അതുകൂടെ ഞാൻ ചെയ്യിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് പുതിയതും പഴയതുമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, അവരെ കൊണ്ട് ഇങ്ങനെ വർക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. ആരാ ഇതൊക്കെ ചെയ്യാൻ പോകുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഓൾറെഡി അവരെല്ലാവരും പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ക്ലാസ്സിലേക്ക് വരുന്നത്, പിന്നെയും അവർക്ക് ഇങ്ങനെയും പ്രാക്ടീസ് ഒക്കെ ഡെയിലി കൊടുത്ത് അവരെ ഇങ്ങനെ ലൈഫ് ലോങ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ആരും ചെയ്യുന്ന പരിപാടിയല്ല ഞാൻ ചെയ്യുന്നത്, എനിക്കറിയാം. ബട്ട് ഞാൻ വിചാരിക്കുന്നത് എല്ലാവരുടെയും ലൈഫ് മാറണം, എല്ലാവരും സന്തോഷത്തിലേക്ക് എത്തട്ടെ, എല്ലാവരും സമാധാനത്തിലേക്ക് എത്തട്ടെ, എല്ലാവരുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവട്ടെ. മറ്റുള്ളവരെ സഹായിക്കുമ്പോഴല്ലേ ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നതാണ് മറ്റുള്ളവർക്ക് ഒരു സേവനം. നമ്മൾ പൈസ കൊടുത്ത് മാത്രമല്ല ഒരാളെ സഹായിക്കാൻ പറ്റും, നല്ലൊരു വാക്ക് കൊടുത്ത് സഹായിക്കാൻ പറ്റും. എന്റെ ഒരു ഇൻസ്പിറേഷൻ, എന്റെ ആ ഒരു എനർജി അവരിലേക്ക് കൊടുക്കുമ്പോൾ അവരുടെ ലൈഫിലൊരു മാറ്റം വരുമെങ്കിൽ ഐ ആം ഹാപ്പി. അതിനപ്പുറത്തേക്ക് എന്താ പറയുക, ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മളൊരു 2000 രൂപ എന്ന് പറയുന്നത് നമുക്കൊരു ലൈഫ് ലോങ് നമ്മളുടെ ഒരു പുതിയ ലൈഫിൽ ലഭിക്കുമെങ്കിൽ അത് ഒരിക്കലും അത് കൂടുതലല്ല. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ടീച്ചർ തരുന്ന സേവനത്തിന് ഈ 1000 or 2000 ഒന്നും അല്ല എന്ന്. കാര്യം അവർക്കറിയാം അത്രത്തോളം അവരുടെ ലൈഫിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ June 2022 June 1 2000 rupees ഈ കോഴ്സ് കൊടുക്കുന്നത്. June 2 മുതൽ കോഴ്സ് ഫീ 2500 ആവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഈ കോഴ്സിനൊക്കെ ഇത്രയും ഇതുണ്ടോ എന്ന്. കാര്യം നമ്മൾ ലൈഫ് ലോങ് ആക്സസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഗ്രൂപ്പിലൂടെ ഇൻസ്പിറേഷൻ ടീച്ചർ തന്നുകൊണ്ടേയിരിക്കും, എന്നും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെങ്ങനെ തരണം ചെയ്യണം, എന്നും ഹാപ്പിയായിട്ട് എങ്ങനെ ഇരിക്കണം, ഡെയിലി ഇത് കേട്ട് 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 നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് റീപ്രോഗ്രാമായി നമ്മളുടെ ലൈഫ്, അതായത് ഒരു ലൈഫ് ടൈം വാലിഡിറ്റി വെറും 2000 rupees നിങ്ങൾക്ക് ഈ ലോകത്ത് ആരും ഓഫർ ചെയ്യില്ല. ലൈഫ് ലോങ് വാലിഡിറ്റിയൊക്കെ ഓരോ കോഴ്സും നിങ്ങൾ അന്വേഷിച്ച ലക്ഷങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ അവിടെ എന്റെ ലൈഫ് മാറിയതുപോലെ, എന്റെ വീടൊരു സ്വർഗമായി മാറിയതുപോലെ നിങ്ങളുടെ വീട്, ഈ വീഡിയോ കാണുന്ന വ്യക്തിയോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ വീടും ഒരു സ്വർഗമാക്കി മാറ്റണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്, ഈ കോഴ്സ് ഞാൻ നിങ്ങൾക്കായിട്ട് തരുന്നത്. സോ എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ വാട്സപ്പ് ക്ലാസിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് സ്റ്റുഡൻസ് പങ്കെടുത്ത് കഴിഞ്ഞ കോഴ്സാണ് ഇത്. ഇപ്പൊ 14th ബാച്ചാണ് വരുന്നത്. ഈ 14th ബാച്ച് ഫ്രൈഡേ നാളെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ എല്ലാ ഫ്രൈഡേസിലും പുതിയ ബാച്ചസ് ഉണ്ട്. നിങ്ങൾ ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. June 2 മുതൽ ഇതിന്റെ ഫീസ് 2500 ആവും.
എന്തായാലും ഫീസ് ചിലര് പറയും ഫീസ് കുറഞ്ഞിട്ട് ഞങ്ങൾ ജോയിൻ ചെയ്യാം. അങ്ങനെ ഫീസ് ഒരിക്കലും താഴേക്ക് പോകില്ല. എന്റെ ഗ്രാഫ് എപ്പോഴും ഉയർന്നേ പോകുള്ളൂ, താഴ്ന്ന പരിപാടിയില്ല. ഓക്കെ, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മുടെ വാല്യൂ ഉയർത്തിക്കൊണ്ടേയിരിക്കുക. ഞാൻ ക്ലാസ്സസ് ആദ്യം കൊടുത്ത ക്ലാസ് അല്ല ഇപ്പൊ കൊടുക്കും, നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പുതിയ നോളജ് വരുന്നതിനനുസരിച്ച്, പുതിയ പുതിയ ടെക്നിക്കൽ വരുന്നതനുസരിച്ച് നമ്മുടെ കോഴ്സും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അപ്ഡേറ്റഡ് ക്ലാസ്സസ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള എന്താ പറയുക വാല്യൂ ഉണ്ടാവും. അപ്പോ നമ്മൾ എപ്പോഴും നമ്മുടെ വാല്യൂ ഉയർത്തുകയാണ് വേണ്ടത്, അല്ലാണ്ട് നമ്മുടെ വാല്യൂ താഴ്ത്തുകയല്ല വേണ്ടത്. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഞാനൊരു ബില്യനയർ ലെവലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചു വരിക എന്നുള്ളതാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പൊ ആ ലെവലിൽ എത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക ഫ്രീ ആയിട്ട് പോലും ആ ഒരു കോഴ്സ് എല്ലാവർക്കും കൊടുക്കാൻ ഐ എം റെഡി. സോ നിങ്ങൾ പ്രാർത്ഥിക്കുക, വളരെ വേഗം ടീച്ചർ ആ ഒരു ബില്യനയർ ലെവലിലേക്ക് എത്തട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താണ് ഫ്രീ ആയിട്ട് ലോകത്തുള്ള എല്ലാവർക്കും ഈ ഒരു കോഴ്സ് കൊടുക്കാം. അത് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ഒക്കെ ഹിന്ദിയിലേക്കും ഇംഗ്ലീഷിലേക്കും ഹിന്ദിയിലേക്കും ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് എല്ലാവർക്കും ഫ്രീ ആയിട്ട് നമുക്ക് ആ ഒരു കോഴ്സ് കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ എന്തുകൊണ്ട് 10 ഡേയ്സ് ക്ലാസ്സോ അല്ലെങ്കിൽ 21 ഡേയ്സ് ക്ലാസ്സോ ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഹൈ ഫ്രീക്വൻസിയിലായിരിക്കും, പിന്നെയും നമ്മൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ ആദ്യം കുറെ നാള് പ്രാക്ടീസസ് കറക്റ്റ് ചെയ്യും, മെഡിറ്റേഷൻ ഒക്കെ കുറെ നാള് ചെയ്യും, പിന്നെയും കുറച്ചുനാൾ കഴിയുമ്പോൾ പിന്നെയും നമ്മൾ ഇതൊക്കെ ഈ പ്രാക്ടീസുകളൊക്കെ നാളെ ചെയ്യാൻ മറ്റന്നാ ചെയ്യാന്ന് പറഞ്ഞ് മടി വിചാരിച്ച് നമ്മളൊക്കെ മാറ്റിവെക്കും. പക്ഷേ നമ്മുടെ ക്ലാസ്സിലേക്ക് വന്നു കഴിയുമ്പോൾ ഡെയിലി മസ്റ്റായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കും. അതിന് വേണ്ടുന്ന മോട്ടിവേഷനാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ ആ പ്രാക്ടീസും മെഡിറ്റേഷൻ ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അലൈൻമെന്റിലെത്താൻ നിങ്ങളുടെ ലൈഫ് ടോട്ടലി ട്രാൻസ്ഫോം ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബിക്കോസ് ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് എന്റെ ലക്ഷ്യങ്ങൾ നേടാൻ ഈസി ആൻഡ് എഫോർട്ട്ലെസ് ആയിട്ട് എനിക്ക് നേടാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളും നേടാനായിട്ട് നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുക ഈ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ കണ്ണിൽ നിന്ന് അകന്നാൽ മനസ്സിൽ നിന്നും അകലുമെന്ന്. അപ്പോൾ നമ്മൾ ക്ലാസ് കുറച്ച് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയി പോയി നമ്മൾ വീണ്ടും ജനറൽ ക്രൗഡിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, അതായത് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നവർ, ഞാൻ എപ്പോഴും പറയാറുണ്ട് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നവർ എക്സ്ട്രാ ഓർഡിനറി പീപ്പിൾ ആണ്. ഓക്കെ, അപ്പൊ ഈ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള നമ്മൾ വീണ്ടും ജനറൽ ക്രൗഡിലേക്ക് ഇറങ്ങിപ്പോയി അവർ പറയുന്നതും കേട്ട് നെഗറ്റീവ് കാര്യങ്ങളും കേട്ട് നമ്മുടെ മൈൻഡ് വീണ്ടും നെഗറ്റീവായിട്ട് റീപ്രോഗ്രാം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട്. പലരും പറയാറുണ്ട് മറ്റു എന്താ പറയുക പല പുസ്തകങ്ങളും വായിച്ചു പല കോഴ്സുകളും ചെയ്തു അവർക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്ന്. ആരുടെയും കുറ്റമല്ല, ഗുരുക്കന്മാരെല്ലാവരും നല്ലതാണെന്ന് ഞാൻ എന്നും പറയും. ശരിയായ അറിവ് പറഞ്ഞു തരുന്ന എല്ലാ ഗുരുക്കന്മാരും നല്ലത് തന്നെയാണ്. അവരുടെ തെറ്റല്ല, നമ്മളത് പ്രാക്ടീസ് ചെയ്യാത്തത് നമ്മുടെ തെറ്റാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ. ഓക്കെ, അപ്പം സ്ഥിരമായിട്ട് നിങ്ങൾ ആ ഗ്രൂപ്പിലിരുന്ന് ഡെയിലി മെസ്സേജസ് കേട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളും പ്രാക്ടീസുകൾ ചെയ്തു വരുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫ് മാറിയിരിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നല്ല പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളായി മാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇന്നലെ ഞാൻ സിജി എന്ന് പറയുന്ന ഒരു സ്റ്റുഡന്റിന്റെ സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ സിജി സിജിയുടെ ലൈഫിൽ അത്രയും ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവന്നു. ഇതുപോലെ ഓരോ സ്റ്റുഡൻസും അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുന്നതൊക്കെ നേടിക്കൊണ്ടിരിക്കുന്നു ഫുൾ ടൈം ഹാപ്പി ആൻഡ് പോസിറ്റീവ് ആയിട്ടിരുന്നു. അതുപോലെ ഫുൾ ടൈം ഹാപ്പി ആൻഡ് പോസിറ്റീവ് ആയിട്ടിരുന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനിതിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വാട്സാപ്പ് ക്ലാസ് ആണ് വേണ്ടതെങ്കിൽ വാട്സാപ്പ് ക്ലാസ് എന്നും പേഴ്സണൽ ക്ലാസ് ആണ് വേണ്ടതെങ്കിൽ പേഴ്സണൽ ക്ലാസ് എന്നും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വരുന്നതായിരിക്കും. അത് ഗ്യാരണ്ടിയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിലൂടെ കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ ബൈ.